വാങ്ങണം അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ബോട്ടിൽ ആർട്ടാണ് നിങ്ങൾക്ക് ഈസി ആയി വീട്ടിൽ ചെയ്യാൻ പറ്റും ഇത് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് നിങ്ങൾക്ക് ഏതാ ബോട്ടിൽ ആർട്ടെന്ന് കാണണ്ടേ ഇപ്പം കാണിച്ചു തരാവേ ഇതാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന ബോട്ടിൽ ആർട്ട് എല്ലാവരും കണ്ടോളൂ ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോട്ടിൽ ആർട്ടാണ് ഇത് നമ്മൾ പേപ്പർ കട്ട് ചെയ്തിട്ട് ഉള്ളൊരു ബോട്ടിൽ ആർട്ടാണ് ഇത് നമുക്ക് കുറച്ച് എ ഫോർ ഷീറ്റും പിന്നെ നിങ്ങളുടെ ഉള്ള കുറച്ച് കളേഴ്സും വെച്ചിട്ടാണ് നമ്മൾ ഈ ബോട്ടിൽ ആർട്ട് ഉണ്ടാക്കിയത് ഈസി ആയിട്ടുള്ളൊരു ബോട്ടിൽ ആർട്ടാണ് നിങ്ങൾക്ക് വേണേൽ നിങ്ങൾക്ക് ബോട്ടിൽ കിട്ടുകയാണെങ്കിൽ അപ്പം ചെയ്യാം പിന്നെ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഇത് ഈസിയാണ് ഏറ്റവും ഈസി ആയിട്ടുള്ള ബോട്ടിൽ ആർട്ടാണ് പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ അപ്പോൾ ഈ വീഡിയോയിലേക്ക് കടന്നാലോ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം നമുക്ക് എന്തൊക്കെ സാരം ആവശ്യമുള്ളൂ നോക്കാം ഫസ്റ്റ് നമ്മൾ ഇതേപോലത്തെ ഒരു ബ്രൗൺ കളർ അക്രിലിക് പെയിൻ്റ് അടിച്ചൊരു ബോട്ടിൽ എടുത്തിട്ടുണ്ട് അതേപോലെ ഇതേപോലത്തെ ഒന്ന് രണ്ട് പേപ്പേഴ്സും ഉണ്ട് പിന്നെ നമ്മൾ ഇവിടുത്തെ ഫെവിക്കോൾ എടുക്കുക കണ്ടോ എല്ലാവരും കണ്ടോ ഫെവിക്കോൾ പിന്നെ നമ്മളിട്ട് ഒരു തീപ്പൊട്ടിയുണ്ട് പിന്നെ നമ്മളുടെ എടുത്തൊരു സിസേഴ്സും പിന്നെ നമ്മൾ എടുത്തൊരു ക്യാൻഡിലും ഉണ്ട് ഇതാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ബോട്ടിൽ ആർട്ടിന് ആവശ്യമുള്ള സാധനങ്ങൾ ആദ്യം നമ്മൾ ഇതേപോലത്തെ ഒരു എ ഫോർ ഷീറ്റാണ് എടുക്കുന്നത് അത് നമ്മൾ ഇതേപോലെ ഇങ്ങനെ മടക്കുന്നു പിന്നെ ഇങ്ങനെ ആക്കുന്നു എന്നിട്ട് നമ്മൾ ഈ സിസേഴ്സ് വെച്ചിട്ട് നമുക്ക് മുറിക്കാം ഓരോ പീസസ് ഇങ്ങനെ വരുന്ന അപ്പൊ നമുക്ക് ഇതേപോലെ നമുക്ക് എല്ലാം ചെയ്യാം ഇതേപോലെയാണ് നിങ്ങൾ കട്ട് ചെയ്യേണ്ടത് കണ്ടോ ഇതേപോലെ നിങ്ങൾക്ക് കുറേ ചെയ്യണം നിങ്ങൾ വലിയ കുപ്പിയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ കുറേ കട്ട് ചെയ്യണം അല്ലെങ്കിൽ നിങ്ങൾ ചെറിയ കുപ്പിയാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് കട്ട് ചെയ്താൽ മതി പിന്നെ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഒരു ബൗളെടുക്കുക അതിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കളറ് അതിലേക്ക് മിക്സാക്കുക കുറച്ച് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് നമ്മുടെ ഈ പേപ്പേഴ്സൊക്കെ ഡമ്പ് ചെയ്യുക അതാ കണ്ടോ ഞാൻ ചെയ്ത ഇത് കണ്ടോ പിന്നെ നമ്മൾ അത് കട്ട് അതിൻ്റെ സൈഡ് ഭാഗം നമ്മൾ കാൻഡിലുണ്ട് ബേൺ ചെയ്യുന്നുണ്ട് ഫോർ സൈഡ്സും അത് നല്ലൊരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത് പിന്നെ നിങ്ങൾ ക്യാൻഡിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കൈ പൊള്ളാൻ സാധ്യതയുണ്ട് നിങ്ങൾ ഈ ഞാൻ ചെയ്യുന്ന നഖം കൊണ്ട് വേണം നിങ്ങൾ ചെയ്യാൻ പിന്നെ ക്യാൻഡിൽ എൻ്റെ കൈയും പൊള്ളിയിട്ട് ഇതാക്കണ്ടോ എല്ലാവരും ബി കെയർഫുള്ളാണ് നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട് പിന്നെ ഇതാക്കണ്ടോ എൻ്റെ കൈ പൊള്ളുന്നുണ്ട് ചെറുങ്ങനെ ഞാനത് നിങ്ങൾക്ക് പറയാത്തതാണ് ഇതാക്കണ്ടോ ഇങ്ങനെ കുറേ തീ പിടിക്കാൻ സാധ്യതയുണ്ട് നിങ്ങളെല്ലാവരും കെയർഫുള്ളായിരിക്കണം പിന്നെയാണ് നമ്മൾ ഇതാക്കണ്ടോ ഞാൻ ചെയ്യുന്ന പോലെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മൾ ഈ നാല് സൈഡും ബേൺ ചെയ്തെടുക്കണം അതേ കണ്ടോ ഇങ്ങനെ ബേൺ ചെയ്തെടുക്കണം അതേപോലെ ഞങ്ങൾ കുറേ ബേൺ ചെയ്തെടുത്തിട്ടുണ്ട് ഇതാക്കണ്ടോ നല്ല ഭംഗിയിലാണ് ഞങ്ങൾ ബേൺ ചെയ്തെടുത്തിട്ടുള്ളത് ഇതാ കണ്ടോ ഇത് നമ്മൾ നമ്മൾ കളർ ബ്രൗൺ ആക്രിലിക് അടിച്ച കളറിലേക്ക് നമുക്ക് ഇത് ഗ്ലൂ വെച്ച് ഒട്ടിച്ചു കൊടുക്കാം നമ്മൾ ഒരു ഗ്ലൂവിൽ കുറച്ച് വെള്ളം ഒഴിക്കണം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുറച്ച് വെള്ളം ഒഴിക്കണ്ടു നമ്മുടെ ഈ ഫെവിക്കോൾ വളരെ ടൈറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ കുറച്ചേ വെള്ളം ഒഴിക്കുന്നുള്ളൂ അത് എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക അതാ മിക്സ് ചെയ്തോളൂ നമ്മൾ മിക്സ് ചെയ്യുന്നുണ്ട് പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെൽ ബട്ടനും ക്ലിക്ക് ചെയ്താലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ ഓക്കെ നമ്മൾ നല്ലോണം ഇളക്കുക അത് പിന്നെ നമ്മൾ ഫസ്റ്റായി ബ്രൗൺ ബോട്ടിലേക്ക് നമുക്ക് നമ്മുടെ ഗ്ലൂ ഒന്ന് അടിച്ചു കൊടുക്കാം
ഓക്കെ, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കുറേ വെള്ളം യൂസ് ചെയ്യരുത്. എൻ്റെ കുറച്ച് വെള്ളം കൂടിപ്പോയതുകൊണ്ടാണ് ഇങ്ങനെ ഒന്നിങ്ങനെയുള്ളത്. നിങ്ങൾ കുറച്ച് വളരെ സ്മോൾ ക്വാണ്ടിറ്റി വാട്ടറേ നിങ്ങൾ യൂസ് ചെയ്യരുത്. ഇതാക്കണ്ടോ, എന്നിട്ട് നമുക്ക് ഓരോന്ന് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിൽ മുകളിലായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കേണ്ടത്. ഇതാക്കണ്ടോ, ഒന്നിൻ്റെ മേലെ. ഇതൊരു നല്ലൊരു ഭംഗിയുള്ള ഒരു ഡിസൈൻ ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇതാ നമ്മൾ മൂന്നെണ്ണം ഒട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതാ നിങ്ങളാരും പേടിക്കണ്ട. എന്ത്, ഈ പേപ്പർ ഈ വെറ്റായിരിക്കുന്നത് നമ്മുടെ ഈ ഗ്ലൂവിൻ്റെ വാട്ടർ ക്വാണ്ടിറ്റി കൂടിയതുകൊണ്ടാണ്. നിങ്ങൾക്ക് കുറച്ച് വാട്ടറാണ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവില്ല. ഇതേ ഇതാ കണ്ടോ, കുറച്ച് വെറ്റുണ്ട്. അതൊന്നും നിങ്ങൾ പേടിക്കണ്ട. കുറച്ച് വെള്ളം വെച്ചാൽ മതി. എൻ്റെ അറിയാണ്ട് കൂടിപ്പോയതുകൊണ്ടാണ് അതിങ്ങനെ വെറ്റാവുന്നത്. ഇതാ കണ്ടോ, ഞാൻ ഇവിടെ കുറച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫുള്ള് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് ഈ പകുതിയും കൂടെ അങ്ങ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ ബോട്ടിലേക്ക് നമ്മുടെ പിക്ചർ വാർണിഷ് അടിക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണേൽ കുറേ വേറെ വേറെ വാർണിഷ് ഒക്കെ അടിക്കാം. ഞാനിപ്പോൾ പിക്ചർ വാർണിഷാണ് അടിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടോ, നമുക്ക് പിക്ചർ വാർണിഷ് അടിക്കാം. നിങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ തീൻ്റെ അടുത്തേക്കൊന്നും പോകരുത്. ഇത് വളരെ ഡേഞ്ചറസ് ആണ്. നിങ്ങൾ ഈ പിക്ചർ വാർണിഷ് നിങ്ങൾ കയ്യിൽ നിങ്ങളുടെ ബോട്ടിലായിട്ട് ഉണങ്ങുന്നവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങളുടെ കൈ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട്. എല്ലാവരും ബി കെയർഫുൾ ആയിട്ട് ചെയ്യണം. അപ്പൊ നമ്മുടെ വാർണിഷ് ഇവിടെ ഫുള്ളായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൈയൊന്നും ഇപ്പൊ തൊടരുത്. ഇത് നല്ലോണം വെയിലത്ത് ഉണക്കാൻ വെക്കണം. കുറേ സമയം വെക്കണം. ഒരു 30 മിനിറ്റ്സ് എങ്കിലും വെക്കണം. അല്ലെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വാർണിഷ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബോട്ടിലാർത്ത് ഇതേ ഉള്ളൂ. ഇത് നമുക്ക് ഇനി ഉണക്കാൻ വെക്കാം. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അപ്പം നമ്മൾ ഈ ബോട്ടിലാർത്ത് ഇതാക്കണ്ടോ, ഇതേപോലെ വാർണിഷ് അടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി ഉണക്കാൻ വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ബോട്ടിൽ ആർട്ട് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ഈസി ചെയ്യാൻ പറ്റിയ ഒരു ബോട്ടിൽ ആർട്ടാണ്. എല്ലാവരും വീട്ടിൽ ചെയ്ത് നോക്കുക. പിന്നെ ഇതേപോലത്തെ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം അപ്പുറത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വ്യത്യസ്തമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ഇതേപോലത്തെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ടാറ്റാ.